അങ്ങനെ എനിക്കെതിരെ ആദ്യത്തെ ലീഗൽ നോട്ടീസ് വന്നു. കുറച്ചു കാലം മുൻപ് ഞാൻ ഇന്ത്യയിലെ എസ്പെഷ്യലി കേരളത്തിൽ നടക്കുന്ന ഒരു വലിയ സപ്ലിമെന്റ് തട്ടിപ്പിനെ കുറിച്ച് ഒരു ഡീറ്റെയിൽ വീഡിയോ ചെയ്തിരുന്നു. ഈ കമ്പനി എങ്ങനെ സാധാരണക്കാരിൽ നിന്ന് പൈസ ഊറ്റിയിടുന്ന അവർക്ക് വലിയ വലിയ സ്വപ്നങ്ങൾ വിൽക്കുന്നു, അതൊക്കെയായിരുന്നു ആ വീഡിയോയുടെ ടോപ്പിക്. അപ്പൊ അവരുടെ പ്രൊഡക്ട്സ് കഴിക്കുന്നതിലൂടെ ആൾക്കാരുടെ അസുഖം മാറും എന്നതാണ് ഈ കമ്പനിയുടെ മെയിൻ സെല്ലിംഗ് പോയിന്റ്. അപ്പൊ ഈ വീഡിയോയ്ക്ക് വേണ്ടി ഒരു 2-3 ആഴ്ച ഉറക്കമൊളിച്ചിരുന്ന് കുറെ ആൾക്കാരെ വിളിച്ച് ഇവരുടെ ഒരു മീറ്റിംഗ് അറ്റൻഡ് ചെയ്ത് ഇവരുടെ കുറെ ഡീലേഴ്സുമായിട്ടൊക്കെ കോൺടാക്ട് ചെയ്തിട്ടാണ് ഈ ഒരു എക്സൈറ്റിംഗ് സ്റ്റോറി ഞാൻ ഉണ്ടാക്കിയിട്ടത്. എന്റെ അഭിപ്രായത്തിൽ ഞാൻ ചാനൽ ചെയ്തിരിക്കുന്ന ഒരു 30 എന്തോ വീഡിയോയിലെ ഏറ്റവും ബെസ്റ്റ് വർക്ക് ആയിരുന്നു എൻ്റെ അത്. പക്ഷെ ഇപ്പോൾ എൻ്റെ ഏറ്റവും വലിയ വിഷമം എന്താണെന്ന് വെച്ചാൽ ഇത്രയും ജോലി ചെയ്ത ആ വീഡിയോ പോയി. എനിക്കറിയായിരുന്നു ഈ വീഡിയോ ഉണ്ടാക്കുന്നതിന് മുൻപ് ഒരു വലിയ മൾട്ടിമില്യൺ ഡോളർ കമ്പനിയുടെ അഗേൻസ്റ്റാണ് പോകുന്നത്. അപ്പൊ അതിന് അതിൻ്റെതായ പ്രശ്നങ്ങൾ ഉണ്ടാകും, അതിന് അതിൻ്റെതായ കോൺസിക്വൻസസ് ഉണ്ടാകുന്ന എനിക്ക് നല്ലപോലെ അറിയായിരുന്നു. പക്ഷേ ആൾക്കാരിലോട്ട് ഈ ഒരു സത്യം എത്തിക്കണം, അതായിരുന്നു എന്റെ എപ്പോഴുള്ള ഉദ്ദേശം. അതിപ്പോ ഇനി അങ്ങോട്ട് പോയാലും ഇനി എത്ര ചാനൽ വലുതായാലും നമ്മുടെ കമ്മ്യൂണിറ്റി എന്തോരം വലുതായാലും അത് അതുപോലെ തന്നെയായിരിക്കും. ഒരിക്കലും കാശിന് വേണ്ടി ആരുടെയും കാലു നിൽക്കാൻ പോകത്തില്ല. പക്ഷെ ഞാൻ എന്റെ ഒത്തിരി എനർജി ആ ഒരു വീഡിയോയിലോട്ട് ഇട്ടിരുന്നു. എന്ന് വെച്ചാൽ മലയാളത്തിൽ ആരും ചെയ്യാത്ത പോലെ കാണുന്നവർക്ക് ഇതിനെ കുറിച്ച് ഒത്തിരി ഇൻഫർമേഷൻ കിട്ടുന്ന ഒരു ഡീറ്റെയിൽ ഒരു കൺവിൻസിംഗ് ആയിട്ടുള്ള ഒരു ജേർണലിസം സ്റ്റോറി പോലെ ഉണ്ടാക്കിയെടുക്കണം എന്നായിരുന്നു എന്റെ ഉദ്ദേശം. എനിക്ക് തോന്നുന്നു ആ വീഡിയോസ് കണ്ട പലരും നിങ്ങളിലുണ്ടാവും, അപ്പോൾ നിങ്ങൾക്കും അങ്ങനെ ഒരു ഫീലിംഗ് വന്നിട്ടുണ്ടാവും, നല്ലപോലെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു തോന്നിയിട്ടുണ്ടോ. പക്ഷെ തൊട്ടടുത്ത് അവര് എനിക്കൊരു ലീഗൽ നോട്ടീസ് അയച്ചു. എന്ന് വെച്ചാൽ ഇന്ത്യയിലെ ഏതോ തുക്കട ഫാമിന്നല്ല അയച്ചിരിക്കുന്നത്, ഇന്ത്യയിലെ ഏറ്റവും വലിയ ലീഗൽ ഫാം എന്നാണ് നോട്ടീസ് വന്നിരിക്കുന്നത്. അപ്പൊ എന്താ പറഞ്ഞിരുന്നതെന്ന് വെച്ചാൽ അവരുടെ പ്രൊഡക്ഷനെ താഴ്ത്തി കാണിച്ചു, ഒത്തിരി ആവശ്യമില്ലാത്ത അലിഗേഷൻസ് പറഞ്ഞു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ ഈ വീഡിയോ കാണുന്ന ഒത്തിരി പേർക്ക് തോന്നുന്നുണ്ടാവും ഒരു കേസിന് വേണമെങ്കിൽ പോട്ടെ നമുക്കും കേസിന് പോകാം. പക്ഷേ ഞാൻ 22 വയസ്സുള്ള ഒരു യൂട്യൂബറാണ്, എന്റെ കയ്യിൽ അതുപോലത്തെ ഒരു മൾട്ടിമില്യൺ ഡോളർ കമ്പനിക്ക് അഗേൻസ്റ്റ് പോകാനായിട്ടുള്ള പൈസയോ റിസോഴ്സസോ സമയമോ ഇല്ല. അതുകൊണ്ട് നമുക്ക് ലീഗലായിട്ട് മുട്ടി നിൽക്കാൻ പറ്റുന്ന ഒരു ടീമേ അല്ല, അതുകൊണ്ട് അതിനെ കുറിച്ച് ആലോചിക്കുക പോലെ ഞാൻ ചെയ്തിട്ടില്ല. അപ്പോ ഇനി അങ്ങോട്ട് പോകും തോറും നമ്മുടെ ചാനലിൽ ആ കമ്പനിയെ കുറിച്ചും അവരുടെ പ്രൊഡക്ഷനെ കുറിച്ചും ഒന്നും പറയാൻ പാടില്ല, ഒരു തരത്തിലുള്ള പോസ്റ്റ് ഇടാൻ പാടില്ല. അപ്പൊ നിങ്ങൾക്ക് ഞാനിപ്പോ പറയുന്ന എന്ത് വീഡിയോനെ കുറിച്ചാണെന്ന് അറിയാവുന്നുണ്ടെങ്കിൽ താഴെ പോയി കമന്റ് ഒന്നും ചെയ്യേണ്ട, ആൾക്കാർക്ക് എന്തായാലും മനസ്സിലാവും. ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ വീഡിയോ ടേക്ക് ഡൗൺ ആയിട്ടുണ്ടോ. എനിക്ക് എത്ര വിഷമമുണ്ടെന്ന് പറഞ്ഞാലും ഞാൻ ഈ ചാനൽ തുടങ്ങിയിരിക്കുന്നതിന്റെ മെയിൻ ഉദ്ദേശം ഒരു കാര്യമാണ്, പ്രോപ്പർ ഫിറ്റ്നസ് എഡ്യൂക്കേഷൻ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് കൊടുക്കണം. അതിപ്പോ ഏത് വമ്പൻ അഗേൻസ്റ്റ് പോകണമെന്നുണ്ടെങ്കിലും എനിക്കൊരു പ്രശ്നമില്ല, എത്ര വീഡിയോ ടേക്ക് ഡൗൺ ചെയ്യണമെന്നുണ്ടെങ്കിലും എനിക്കൊരു പ്രശ്നമില്ല. പക്ഷെ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് മതി. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും കുറച്ചുകൂടെ കാലം കഴിയുമ്പോൾ നമ്മുടെ ഈ കമ്മ്യൂണിറ്റി കുറെ കൂടെ വലുതാവും. നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന കണ്ടന്റ്, നമ്മൾ ഈ ബിൽഡ് ചെയ്തെടുക്കുന്ന ഈ ഒരു കമ്മ്യൂണിറ്റി ഈ സൊസൈറ്റിയിൽ ഒരു വലിയ ഇൻഫ്ലുവൻസ് ഉണ്ടാകുന്ന ഒരു കാലം വരും എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അപ്പൊ ആ സമയത്ത് നമുക്ക് ഇവർക്ക് പറയാൻ വീണ്ടും പോകും. പക്ഷെ ഈ ഒരു ജേണിയിൽ ഇതൊക്കെ വളരെ കോമൺ ആയിരിക്കും, ഇനിങ്ങനെ അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടോ അതൊന്നും നമുക്കൊരു പ്രശ്നമേ അല്ല. അപ്പൊ ഇന്നൊരു Q&A വീഡിയോ ചെയ്യണം, ഒരു 50,000 സബ്സ്ക്രൈബർ സ്പെഷ്യൽ വീഡിയോ ചെയ്യണമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അതിനുള്ള ഒരു മെന്റൽ സ്പേസിലല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന വിശ്വസിക്കുന്നു. അപ്പൊ ഒരു 2-3 ദിവസത്തിനുള്ള അടുത്ത ഒരു അടിപൊളി വീഡിയോ വന്നതായിരിക്കും. നിങ്ങൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. നമുക്കിനി വരുന്ന ദിവസങ്ങളിൽ കാണാം. നന്ദി.